മാർക്കറ്റിൽ ഒരുപാട് റൈസൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് കാലമായിട്ട് ചെയ്യുന്നത് ജീരകശാല ബീബീസിൻ്റെ ജീരകശാലയാണ്. അത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം വെക്കുന്ന എല്ലാ ചോറും ഒരേപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റ് റൈസൊക്കെ നോക്കിയാൽ ആ ഒരു ഇത് നമുക്ക് കിട്ടാറില്ല. ഇപ്പം നമുക്ക് ഏത് സമയത്ത് വെച്ചാലും എല്ലാ ചെമ്പും ഒരുപോലെ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഒന്നാമത് ഞാൻ ബീഫ് ട്രൈ ചെയ്ത് ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു റൈസ് കൂടിയാണ് ജീരകശാല. നല്ല ചെറിയ റൈസാണ്, ആൾക്കാർക്ക് തിന്നാൽ മതിയാവാത്ത ഒരു രുചിയുള്ള ഒരു റൈസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ ജീരകശാല ബീബീസിൻ്റെ ജീരകശാല ഞാൻ എടുക്കുന്നത്. ഇപ്പം ഇനി എത്ര വലിയ പേര്, ഞാനിപ്പം 10,000 ആൾക്ക് പരിപാടിയൊക്കെ മുമ്പ് ചെയ്തതാണ്. ഇനിയിപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു ബ്രാൻഡാണ് ബീബീസിൻ്റെ ജീരകശാല റൈസ്. തീർച്ചയായിട്ടും ഇനി മുമ്പോട്ട് നമ്മൾ ഈ റൈസ് തന്നെയായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക.